ഈ ദൃശ്യപത്ര മാധ്യമങ്ങളിലൊക്കെ വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാർ വന്ന് കാണുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി വീണ്ടും ഞങ്ങൾ ഇത് പറിക്കാതിരിക്കണോണ്ട് കുറച്ച് സാമ്പത്തിക നഷ്ടമുണ്ട്. പൂ കൊടുത്താലും നമുക്ക് അതിന്റെ പൈസ കിട്ടുള്ളൂ. പക്ഷെ നമ്മൾ കൊടുക്കാത്തതെന്ന് വെച്ചാൽ നമ്മളെല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ് ഇത് വന്ന് കാണണം, ഞങ്ങൾക്കുള്ള പ്രോത്സാഹനം അതൊക്കെയാണ്. അപ്പൊ അത് കാണണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ട് അവർ വരാൻ നേരത്ത് പൂ കട്ട് ചെയ്ത് കടക്കണത് ശരിയല്ല, മാറ്റണത് ശരിയല്ലല്ലോ. ഇത് ഈ ചെടിയിൽ ഈ പൂ നിൽക്കാൻ നേരത്താണ് ആ ഭംഗി ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് പരമാവധി എല്ലാവരും കാണട്ടെ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ തന്നെ നിർത്തിയേക്കുന്നത്. ഒരുപാട് പൈസ നമുക്ക് ചെലവ് വരുന്നതാണ്. ഇതൊക്കെ ഇങ്ങനെ വലിച്ചു കെട്ടാനും തൈക്കൊക്കെ നല്ല വിലയാണ്. അപ്പൊ അങ്ങനെയുള്ള ഇതിൽ നോക്കാൻ നേരത്ത് നഷ്ടമൊക്കെയാണ്. നഷ്ടം എന്ന് വെച്ചാൽ വിൽക്കുകയാണെങ്കിൽ നമുക്ക് അത് അതിനെയൊക്കെ ഓവർടേക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ വിൽപ്പന കുറച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇതിങ്ങനെ വലിയ എല്ലാ ദൃശ്യ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയ ഇപ്പൊ മാഡത്തിന്റെ ഉൾപ്പെടെയുള്ള എല്ലാ ചാനലുകളിലും വന്നുകൊണ്ടാണ് ഒരു ജനകീയമായി. ഇത് 4 വർഷമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ വർഷം ഇങ്ങനെ കൂടുതൽ ജനകീയമായപ്പോൾ അത് കാണാനായിട്ട് ഇപ്പൊ പ്രദേശത്തുനിന്നും അല്ലാത്തോടത്തുനിന്നും എറണാകുളം ജില്ലയുടെ വെളിയിൽ നിന്നും ഒക്കെ വന്ന് കാണുന്നുണ്ട്.